ശ്രീ പ്രഭാവർമ്മയുടെ 59 ചൊല്ലുന്നത് അത്തിപ്പറ്റരുവി. അച്ഛനേക്കാൾ പ്രായമായ എനിക്കിന്ന് എൻ്റെ അച്ഛൻ അനുജനായി ജ്യേഷ്ഠനായി മാറി ഞാൻ. എത്ര അനായാസമായി നീന്തി 59 കടന്നെത്തി ഞാൻ. അച്ഛനും മുത്തച്ഛനും മാതുലന്മാരും എന്നു വേണ്ട എൻ്റെ നേർജ്യേഷ്ഠനും തോറ്റതാം ദൗത്യത്തിലെങ്ങനോ ഞാൻ വിജയിച്ചതിൽ ഒട്ടല്ല സന്തോഷം എൻ്റെ ബന്ധുക്കളിൽ. മുജ്ജന്മപുണ്യമെന്നും പൂർവികർ ചെയ്ത സൽക്കർമ്മസിദ്ധിയെത്തും മോക്ഷമെന്ന പോൽ കൈക്കൊള്ളുക വേണം. ആയുസ്സിനനുബന്ധ ദൈർഘ്യമായി വന്ന സുകൃതമെന്നും ചിലർ 59 ചിന്ത്യം അക്കാലം എന്നാരോഗണിച്ചതിന്നക്ഷരപ്പൂട്ടു തുറക്കുന്ന താം ജന്മപത്രിക അമ്മ സൂക്ഷിപ്പു കാൽപ്പെട്ടിയിൽ കണ്ണുനീർ വീണു പല കാലമായി. അതു നന്നായി നനഞ്ഞിരിക്കാമെന്നിരിക്കലും ഇപ്പോഴും വായിപ്പ തിന്നു വിഷമമില്ലെന്നെഴുത്താണിയാൽ കോറിയ ജാതകം വക്കുപൊടിഞ്ഞു നെടുകേ വെടിച്ചുള്ള പത്രികയാം എഴുത്തോലയിൽ പാതിയെ മുന്നമെഴുതിയിട്ടുള്ളു. നിശൂന്യമായിന്നും കിടക്കുന്നു നേർപ്പാതി ബാക്കിയായി. ഉണ്ടായിരുന്നു ചുഴിയും മലരിയും കുത്തിപ്പിടിക്കുമടിയൊഴുക്കും നിത്യമെന്നാലുമെല്ലാം കടന്നൊഴുക്കിന്നൊത്തു മെല്ലെ തുഴഞ്ഞേ മറുകരയെത്തി ഞാൻ. എല്ലാ ഗണിതവും തെറ്റിച്ചു ഞാൻ എൻ്റെ 59 കടക്കവേ. അഷ്ടഗ്രഹങ്ങൾ അവിശ്വസിച്ചെന്ന പോലെ എന്നെ തുറിച്ചു നോക്കുന്നു താരങ്ങളും. തക്കുറി അപ്പാടെ തെറ്റിയെന്നോ സൂര്യരശ്മിയാലാന്ധ്യം പടർന്നുവെന്നോ ജ്യോതിർമണ്ഡലം മങ്ങിക്കറുത്തുവെന്നോ വിസ്മയിച്ചു നോക്കുന്നുവോ നക്ഷത്രമൊക്കെയും. എത്രയും സൂക്ഷ്മം തിരികെ ആകാശത്തെ നിർനിമേഷം നോക്കി അമ്പരക്കുന്നേരം എന്തേ മറക്കുവാൻ ഞാൻ. ഇന്നു ലോകത്തെ എന്നല്ല എൻ്റെ കാലത്തെ ഇങ്ങനെയും മുന്നിലായി വീണ്ടും പുഴകൾ അതിൽ നീന്തിയെത്തുന്നിടത്തു കടലുകൾ ആ കടലെല്ലാം കടന്നു ഞാനെത്തി ഇങ്ങജ്ഞാത ദിക്കിലുള്ളോരീ മരതകദ്വീപിതിൽ പൊന്നിൻ നിചോളം നിവർത്തിച്ചിലർ
സാലഭഞ്ജികയ്ക്കൊത്തു പൊൽത്താലപ്പൊലിയുമായി പുഞ്ചിരിപ്പൂച്ചെണ്ടു നീട്ടിച്ചിലർ രുദ്രതമ്പുരുമീട്ടി ക്ഷണിക്കുന്ന സന്ധ്യകൾ എങ്ങെങ്ങും ആനന്ദഭേരി ഇങ്ങാഘോഷമണ്ഡപത്തിൽ നൃത്തമാടുന്നു ദേവകൾ പുഷ്പഫലമൂലജാലങ്ങൾ വൈഡൂര്യരത്നങ്ങളാൽ തിളങ്ങും സ്വർണനാളങ്ങൾ ചുറ്റിലും തങ്കനാണ്യങ്ങൾ നിറച്ചുള്ള വജ്രകുംഭങ്ങൾ മഹാരാജധാനി തന്മധ്യത്തിലായി പ്രതാപസിംഹാസനം എങ്ങും വിജയഘോഷം മംഗളാരവം എല്ലാം മറന്നാസ്വദിക്കുന്നി ദേവരും സ്വർലോക സംഗീതധാര എന്നാലെനിക്കില്ല തിന്നൊപ്പമൊഴുകുവാനാവുന്നതില്ല തെന്നച്ഛൻ ശ്രവിക്കാത്ത രാഗമം തുള്ളിത്തുളുമ്പിത്തെളിയുന്ന തുണ്ടും ചെമ്പൊന്നുരുളിക്കുള്ളിൽ മൃത്യുഞ്ജയ ഔഷധം തെല്ലും നുണയ്ക്കുവാനാവുന്നതില്ല അച്ഛനന്നു ലഭിക്കാതിരുന്ന ജീവാമൃതം അച്ഛനു കിട്ടാത്തതൊന്നുമേ വേണ്ടെന്ന നിശ്ചയം എന്നിൽ മുഖം തിരിക്കുന്നേരം ഉള്ളിൽ വന്നെന്നോടു ചോദിച്ചൊരാൾ എന്തിനമ്പത്തിയൊമ്പതിന്നിപ്പുറം പോന്നു നീ ഇന്നു ഞാൻ എന്നോടു തന്നെ ചോദിപ്പതു വിണ്ണിൽ പ്രതിധ്വനിക്കുന്നുവോ ഇന്നു ഞാൻ എന്നോടു തന്നെ ചോദിപ്പതു വിണ്ണിൽ പ്രതിധ്വനിക്കുന്നുവോ സത്യത്തിലിങ്ങനെ എന്നേർക്കുവന്ന ചോദ്യം തന്നെ ഇന്നെന്നകമേ മുഴങ്ങി നിൽക്കുന്നുവോ ഇക്കരെ നിന്നൊരിക്കൽ കൂടി അമ്പത്തിയൊമ്പതിനക്കരെ പോകുവാനാകുമോ ഇന്നൊരു വേള അച്ഛൻ പോയ ദൂരത്തിലെത്താതെ മുങ്ങിപ്പൊലിയുവാനാവുമോ എന്തുമാവട്ടെ ചോദ്യം ചോദ്യമേതിന്നുമെന്തുമാവട്ടെ ഇങ്ങുത്തരം കാറ്റെന്നെ വന്നു മുകർന്നു പറയുന്നിതച്ഛനാമെന്നെ കടന്നു വളരേണ്ടതല്ലിനി കാറ്റെന്നെ വന്നു മുകർന്നു പറയുന്നിതു അച്ഛനാമെന്നെ കടന്നു വളരേണ്ടതല്ലിനി അച്ഛൻ മകനിലൂടല്ലി ജീവിക്കുന്നു മൃത്യുവിനപ്പുറം അച്ഛൻ മകനിലൂടല്ലി ജീവിക്കുന്നു മൃത്യുവിനപ്പുറം അച്ഛൻ മകനിലൂടല്ലി ജീവിക്കുന്നു മൃത്യുവിനപ്പുറം അങ്ങനെ പുത്രനോ പുത്രൻ്റെ പുത്രനിൽ കൂടി ഈ മട്ടങ്ങു മൃത്യുവെ കീഴടക്കിയിടുന്നു നിത്യത അച്ഛൻ മകനിലൂടല്ലി ജീവിക്കുന്നു മൃത്യുവിനപ്പുറം അങ്ങനെ പുത്രനോ പുത്രൻ്റെ പുത്രനിൽ കൂടി ഈ മട്ടങ്ങു മൃത്യുവെ കീഴടക്കിയിടുന്നു നിത്യത.